ഹായ് ഹലോ വൺസ് അഗെയിൻ വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കണ്ടില്ല എവിടെയാണ്, ഞങ്ങളിപ്പോൾ നാട്ടിലെത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ ആവളപ്പാണ്ടി, അതായത് കോഴിക്കോടിൻ്റെ നെല്ലറയാണ് കേട്ടോ ആവളപ്പാണ്ടി എന്ന് പറയുന്നത്. ഞങ്ങളെ വീട്ടിൽ നിന്ന് അടുത്ത് തന്നെയാണ്. ചില വൈകുന്നേരങ്ങളിലൊക്കെ നമ്മൾ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. ജാനൊക്കെ വളരെ ഇഷ്ടമാണ് കേട്ടോ ഇവിടെ നിന്നൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. Very far. Nayagi. Awoyo. Daddy, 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 Mommy. Can you jump? No. I want to jump. ചത്തു പോ. I'm coming in. Let's go. You go one side. I will go left. ഇതൊരു വലിയൊരു തോടാണ് കേട്ടോ. അപ്പോൾ ഈ തോടിൻ്റെ ബാക്കി എന്ന് പറയുന്നത് ഈ ഷട്ടറിൻ്റെ അപ്പുറത്തെ സൈഡാണ് കേട്ടോ. അപ്പുറത്തെ സൈഡ് ഇതിലും ഭംഗിയാണ് കേട്ടോ അപ്പുറത്തെ സൈഡ് കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ്, കണ്ടില്ലേ? ഇതാണ് നമ്മൾ തോടിൻ്റെ ഒരു സൈഡ് എന്ന് പറയുന്നത്. ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ്. ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ കുറേ ആൾക്കാർ വന്ന് അലക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇറങ്ങി കുളിക്കാറില്ല, കാരണം കുറച്ച് ആഴം കൂടുതലാണ് ഈ സൈഡിൽ. നല്ല രസമാണ് കേട്ടോ ഇവിടെയൊക്കെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, നല്ലൊരു ഫ്രഷ് എയറാണ് ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മളെ നാട് കേട്ടോ. അപ്പം ഇനിയൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.